നമസ്കാരം. ഡി ഗ്രേഡ് മൊയ്ത്തുകൾ ഒരു കാര്യം അറിയാനാണ്. അതായത് മമ്മൂട്ടിയുടെ ഭീഷ്മവർമ്മ എന്ന സിനിമ 100 കോടി ക്ലബിലേക്ക് അടുക്കുകയാണ്. എന്തൊക്കെയായിരുന്നു ഇവർ കുന്തമന ഒരുക്കി വെച്ചിരുന്നത്? ഇപ്പോൾ എന്തായി? ഒരു കാര്യം ഈ ഡി ഗ്രേഡ് കരച്ചിലുകാരോട് പറയുകയാണ്. അതായത് സിനിമയെ മുൻകൂട്ടി ആരെങ്കിലുമൊക്കെ വിചാരിച്ചാൽ ഡി ഗ്രേഡ് ചെയ്ത് കളയാമെന്നൊന്നും കരുതരുത്. സിനിമ എന്ന് പറയുന്നത് ഈ 4 ഫാൻസുകാരുടെ ഉൽപ്പന്നമല്ല. 4 ഫാൻസുകാർ ഈ പടം കണ്ടിട്ട് 2 ചാനലുകൾക്ക് പ്രതികരണം കൊടുത്താലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലിരുന്ന് എന്തെങ്കിലും തള്ളൊക്കെ തള്ളിയാൽ ആ സിനിമ അങ്ങ് വിജയിക്കുമെന്നൊന്നും കരുതരുത്. സിനിമയുടെ വിജയി എന്ന് പറയുന്നു. ഒരു സിനിമയെ വിജയിപ്പിക്കുന്നവർ ആരെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന ഫാൻ ഫോളോവേഴ്സ് അല്ല, അല്ലെങ്കിൽ ഫാൻ ബോയ്സ് അല്ല. സിനിമ കണ്ട് അത് വ്യക്തിയോടുള്ള ആരാധനയല്ലാതെ ആ കഥയും പ്രമേയവും എല്ലാം വിലയിരുത്തി ആ സിനിമയെക്കുറിച്ച് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ മറ്റുള്ളവരുടെ അഭിപ്രായം പറയും. ആ അഭിപ്രായമാണ് സിനിമയെ വിജയിപ്പിക്കുന്നത്. മോഹൻലാലിൻ്റെ 3-4 സിനിമ ഡീഗ്രേഡ് ചെയ്ത് തകർത്ത് കളഞ്ഞു എന്ന് കരയുന്നവർ, അതായത് ഒരു ആവറേജ് പടത്തെ പോലും ഡീഗ്രേഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മമ്മൂട്ടിയുടെ ഒരു ഇടവേളയ്ക്ക് ശേഷം റിലീസ് ചെയ്ത ഭീഷ്മപർവം എന്ന സിനിമയ്ക്കെതിരെ വലിയ കോപ്പുകൂട്ടലുകൾ ഈ പറയുന്ന ഡീഗ്രേഡ് ടീംസ് ഒരുക്കിയത്. ഡീഗ്രേഡ് ടീംസ് ആരൊക്കെയാണെന്നുള്ള കാര്യം പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. കുറച്ച് സംഘപുത്രന്മാർ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘമാണ്. അവരുടെ ഈ സംഘ പേജുകളിലാണ് ഇപ്പോൾ ഈ ചിത്രത്തിനെതിരെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിം നാമധാരിയായ മമ്മൂട്ടിയുടെ മതം പറഞ്ഞ് അദ്ദേഹത്തെ ഇപ്പോൾ ഈ നാട്ടിൽ യുവജനങ്ങളായിട്ടുള്ളവർ മുസ്ലിം മതവിഭാഗത്തിൽ നിന്ന് കൂടിയിരിക്കുന്നു. അവരെല്ലാം കൂടി ചേർന്നാണ് ഈ സിനിമയെ വിജയിപ്പിച്ചു എന്നാണ് അവരുടെ ഒരു വലിയ പ്രചരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ ഒരു മനോരോഗം എന്ന് ആലോചിച്ചു നോക്കൂ. ഈ നാട്ടിൽ സിനിമ വിജയിക്കുന്നത് കുറച്ച് യുവാക്കൾ കണ്ടതുകൊണ്ട് മാത്രമല്ല, പണി അറിയാവുന്നവൻ അത് ചെയ്താൽ, അത് പൈസ കൊടുത്ത് കാണുന്ന പ്രേക്ഷകനെ അത് ഇഷ്ടപ്പെട്ടാൽ അവൻ കൊള്ളാമെന്ന് തന്നെ പറയും. അല്ലാതെ കുറച്ച് പേർക്ക് ഫാൻ ബോയ് ആയിട്ട് നടന്നിട്ട് ഈ പടമെല്ലാം സൂപ്പറാണ്, അണ്ണ സൂപ്പറാണ്, പഴയ അണ്ണനെ നമുക്ക് തിരിച്ചു കിട്ടി, ഇങ്ങനെയൊന്നും അല്ല സിനിമയെന്ന് പറയുന്നത്. അത് നിങ്ങളെ ഒരു മനോസുഖം ഉണ്ടാക്കുമെന്നതിനപ്പുറം ഇതൊന്നും മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലും സ്വാധീനിക്കുന്ന ഘടകമൊന്നുമല്ല. അവൻ അധ്വാനിക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം ഒരു എന്റർടൈൻമെന്റോ അല്ലെങ്കിൽ ഒരു സിനിമ എന്ന നിലയ്ക്ക് അവന്റെ സ്വന്തം വിയർപ്പിന്റെ ഓഹരിയായിട്ടുള്ള പണം ചെലവാക്കി പടം കാണുമ്പോൾ അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ അത് അവരെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആ സിനിമയുടെ വിജയമെന്ന് പറയുന്നത്. ഇത് ചെയ്യാത്ത ഒരു പടത്തിനും ഈ ഫാൻ ബോയ്സ് അങ്ങോട്ട് ഓരിയിട്ടു എന്ന് കരുതിയൊന്നും ആരും വിജയിപ്പിക്കാൻ പോകുന്നില്ല. മോഹൻലാലിന്റെ തന്നെ ഈ അടുത്ത കാലത്ത് ആമസോൺ പ്രൈമിലൂടെ റിലീസ് ചെയ്ത ദൃശ്യം എന്ന സിനിമ എന്തുകൊണ്ട് ഹിറ്റായി എന്ന് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് അകക്കാമ്പുണ്ട്, ആ ചിത്രത്തിനൊരു ഇതിവൃത്തമുണ്ട്. ഇതൊന്നുമില്ലാത്ത കുറെ പടങ്ങൾ, മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന ചിത്രം, ബ്രോഡാഡി എന്ന ചിത്രം, ഏറ്റവും ഒടുവിൽ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്, നിലവാരമില്ലാത്ത സിനിമകൾ. സിനിമ എന്താണെന്നോ സിനിമയെക്കുറിച്ച് എന്താണ് പ്രേക്ഷകരുടെ ചിന്തയെന്നോ കാലഘട്ടം ആവശ്യപ്പെടുന്ന സിനിമ എന്താണെന്നോ എന്നും സാമാന്യ ബോധമില്ലാതെ ഇറക്കിവിടുന്ന കുറെ ചിത്രങ്ങൾ. അതുകൊണ്ടാണ് അതിനൊന്നും പ്രേക്ഷക ശ്രദ്ധയോ അല്ലെങ്കിൽ പ്രേക്ഷകർ വേണ്ടത്ര രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടാതെ പോയത്. അമൽ നീരദിന് പണി അറിയാം. അതുകൊണ്ട് അദ്ദേഹം മമ്മൂട്ടിയെ വെച്ച് അദ്ദേഹത്തിന്റെ ഈ വലിയ പ്രായത്തിലും ഇത്തരം ഒരു സിനിമ എടുക്കാൻ ധൈര്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആ ശരീരഭാഷയ്ക്ക് ചേരുന്ന തരത്തിൽ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചെടുത്തു. അതുകൊണ്ട് സിനിമ ഇപ്പോൾ 100 കോടി ക്ലബിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഡീഗ്രേഡ് ടീംസ് ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ചായക്കോപ്പയിലെ വെറും കൊടുങ്കാറ്റ് മാത്രമാണ്. 4 ഷോയും കണ്ടിട്ട് ഈ പുറത്തിറങ്ങി അതിന്റെ പേരിൽ കുറെ ഷോ കാട്ടിയാലോ, കുറച്ച് വർത്തമാനം അടിച്ചാലോ, ചില പേജുകളിൽ ചെന്ന് ചില പ്രചരണങ്ങളാണെന്നോ, അല്ലെങ്കിൽ ഹിന്ദു ആയതുകൊണ്ട് ഈ പടം വിജയിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഈ സ്റ്റാർഡമൊക്കെ ആർക്കെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ? അവരുടെ ജാതിയും മതവും നോക്കിയൊന്നുമല്ല ആർക്കെങ്കിലുമൊക്കെ ഇത് കിട്ടിയിട്ടുള്ളത്. അത് അന്നത്തെ കാലഘട്ടത്തിലെ തിരക്കഥാകൃത്ത്, സംവിധായകർ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരുടെ ആ ശ്രമഫലമായിട്ട് അതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് അഭിനയിച്ച് പുറത്തു കൊണ്ടുവരുന്നവരാണ് നടന്മാരെന്ന് പറയുന്നത്. ആ നടന്മാരുടെ അഭിനയ മികവ് കൊണ്ട് ആ സിനിമ ശ്രദ്ധിക്കപ്പെടുമ്പോൾ അതിന്റെ എല്ലാ തരത്തിലുള്ള സ്വീകാര്യത ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിന്റെ അർഹിക്കപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും ലഭിക്കുന്നത് നടന്മാരായി മാറുന്നു. ബാക്കിയുള്ളവരെല്ലാം കട്ടന് പുറയിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് ഈ താരപദവിയൊക്കെ ഇവർക്ക് വന്നു ചേർന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ അകക്കാമ്പുള്ള എഴുത്തുകാരുണ്ട്, സംവിധായകരുണ്ട്, ഇന്നതൊന്നും ഇല്ലാന്നല്ല, പക്ഷേ കാലഘട്ടം മാറി, ന്യൂജൻ സിനിമകൾ വന്നു. അപ്പോ ഇന്നത്തെ കാഴ്ചപ്പാടിനനുസരിച്ച് സിനിമയൊരുക്കാനായിട്ടുള്ള ശേഷി ഉണ്ടാകണം. പണ്ടത്തെ മോഹൻലാലിനെ കിട്ടി എന്നൊക്കെ പറയുന്നത് എന്ത് തരം വിവരക്കേടാണ്? 60 വയസ്സിന് മുകളിലേക്ക് പ്രായമായ ഒരു മനുഷ്യനെ പണ്ടത്തെ മോഹൻലാലിന്റെ അടി, മീശ വിരിക്കൽ ഇതിലൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഫീൽഡ് ഔട്ട് ആവുന്ന ഒരു വക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹത്തിന് ചേരുന്ന പടം എന്താണ്? അല്ലെങ്കിൽ മാസാമാസം ഒന്ന് സിനിമ എടുക്കണ്ട, അദ്ദേഹത്തിന്
അദ്ദേഹത്തിന്റെ പ്രായത്തിനനുസരിച്ച് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ശൈലിക്കനുസരിച്ച് അദ്ദേഹത്തിന് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന അദ്ദേഹത്തിന്റെ സ്റ്റാർഡം വെച്ചിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല നല്ല സിനിമകൾ ചൂസ് ചെയ്ത് ചെയ്യേണ്ട സമയമാണ് അല്ലെങ്കിൽ ഇത്തരം വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിനെന്ന് ഡിഗ്രേഡ് ആണെന്ന് പറഞ്ഞു കരഞ്ഞിട്ടൊന്നും കാര്യമില്ല സിനിമ കൊള്ളാമെങ്കിൽ അത് ഏത് പ്ലാറ്റ്ഫോമിലൂടെ വന്നാലും ജനം ഏറ്റെടുക്കും അതിനുള്ള ഉദാഹരണമാണ് ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ട് പോയ വളരെ ചെറിയൊരു സിനിമയായിട്ടുള്ള ഹോം എന്ന ചിത്രം അതുകൊണ്ട് ഈ ഡിഗ്രേഡ് ടീംസ് ഇനി എത്ര തലകുത്തി നിന്നാലും നിങ്ങൾ ഇപ്പോ സംഘപരിവാർ പേജുകളിൽ പ്രചരിപ്പിക്കുന്നത് മുസ്ലിം തലമുറ ചെറുപ്പക്കാർ വർദ്ധിച്ചിരിക്കുന്നു അതുകൊണ്ടാണ് മമ്മൂട്ടിയുടെ പടം വിജയിച്ചത് എന്തൊരു വിവരക്കേടാണിത് ഈ സമൂഹത്തെ മുന്നോട്ടാണോ അതോ പിന്നോട്ടാണോ നിങ്ങൾ നയിക്കുന്നത് ഇതൊന്നും ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലൊന്നും അല്ല കലയെ ജനം ഉൾക്കൊള്ളുന്നത് അതുകൊണ്ടാണ് ഭീഷ്മവർണ്ണം എന്ന സിനിമയെ നിങ്ങൾ ഇത്രത്തോളം ശ്രമിച്ചിട്ട് മൈക്കിൾ എന്ന കഥാപാത്രത്തെ മലയാളക്കാരെ ഏറ്റെടുത്തത് 100 കോടി ക്ലബിലേക്ക് നീങ്ങുന്നത് ഒരുപക്ഷെ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷന് മുകളിലേക്ക് പോയി എന്നാണ് ചില മാധ്യമങ്ങൾ ഈ അടുത്ത ദിവസം ഇത് റിപ്പോർട്ട് ചെയ്ത് കാണപ്പെട്ടത് അതൊന്നുമല്ല വിഷയം മമ്മൂട്ടിയോ മോഹൻലാലോ പൃഥ്വിരാജോ ആരോ അഭിനയിച്ചോട്ടെ പക്ഷേ പണമായിരിക്കരുത് ലക്ഷ്യം അതൊരു കലയോടുള്ള സ്നേഹമായിരിക്കണം ആത്മാർത്ഥമായിരിക്കണം അല്ലാതെ കുറച്ചു പേർക്ക് മനോസുഖം നൽകുന്നതല്ല സിനിമയെന്ന് പറയുന്നത് അവരെ ആറാടിക്കാൻ വേണ്ടി ഇറക്കി കൊടുക്കുന്ന പടങ്ങൾക്കൊക്കെ ഇത്തരം ദുരന്തങ്ങൾ വന്നു ചേരും അതിന്റെ പരിണിത ഫലം അനുഭവിക്കാൻ അത് ചെയ്യുന്ന നായകന്മാർക്കും അല്ലെങ്കിൽ സംവിധായകർക്കൊക്കെ ബാധ്യതയുണ്ട് പണ്ടത്തെ കാലമൊന്നുമല്ല നാനാ വീക്കിൽ നോക്കിയല്ല സിനിമ കാണുന്നത് അല്ലെങ്കിൽ സിനിമയെ വിലയിരുത്തുന്നത് ഇന്ന് സിനിമ കഴിഞ്ഞ ഉടനെ മൗത്ത് പബ്ലിസിറ്റിയോ സോഷ്യൽ മീഡിയയോ ഒക്കെ അഭിപ്രായം വരും അതൊക്കെ ഡിഗ്രേഡ് ആണെന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല 2 മണിക്കൂർ ചെലവാക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രേക്ഷകന് അവന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട് അവൻ കൃത്യമായി പറയും അതിന് മമ്മൂട്ടി പടമെന്നോ മോഹൻലാൽ പടമെന്നോ ഒന്നും യാതൊരു പ്രത്യേകതയുമില്ല അതുകൊണ്ട് ഈ ഡിഗ്രേഡ് ടീംസിനോട് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന അതല്ല ലോകം ലോകം വിശാലമാണ് ഇത് മമ്മൂട്ടിക്കോ മോഹൻലാലിനോ അല്ലെങ്കിൽ മറ്റാർക്കോ തീരെഴുതി കൊടുത്തിട്ടില്ല നല്ലതാണോ നല്ലതെന്ന് പറയാൻ ശേഷിയുള്ള വലിയൊരു സമൂഹമുണ്ട് പക്ഷം ചേരലല്ല അത് ശരിയായ പക്ഷത്തോട് ചേർന്നുള്ള അഭിപ്രായ പ്രകടനമാണ് ഭീഷ്മപർവം എന്ന സിനിമയുടെ ഈ വിജയമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.